ഹലോ. അത് എനിക്കിന്ന് ഞാൻ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഒരു പൂച്ച പിടിച്ചുകൊണ്ട് പോയപ്പോൾ കിട്ടിയ ഒരു കിളിയാണ്. ഈ കിളിയുടെ പേരൊന്നും അറിയില്ല. ഫുള്ള് പച്ച കളറും കറുപ്പ കളറൊക്കെയാണ്. ഇനി ഞാൻ ഇത് കുട്ടിയാണെന്ന് തോന്നുന്നുണ്ട്. ഇതിന് വെക്കുമ്പോൾ അത് പറന്ന് പോണത്, ചാടി ചാടി പോണത്. പക്ഷേ അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്. തൂവലേക്കും ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. പൂച്ച കടിച്ചു പിടിച്ചൊക്കെ വരുന്നത് ഇതിനെ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞ് നോക്കിയിട്ട് പറക്കാൻ പറ്റുന്നതാണെങ്കിൽ അതിനെ പറത്തി വിടാനുള്ള ഉദ്ദേശത്തിലാണ് അതിനെ പിടിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് പറക്കുണ്ടോന്ന് നോക്കാം. അതിന് എന്തോ പറ്റിയിട്ടുണ്ട്. എന്തോ കുട്ടി ആയ കാരണം തോന്നുന്നുണ്ട് പറക്കാത്ത. അത് കാലിനെന്തോ പറ്റിയാണോന്നും അറിയില്ല. അത് പറക്കണമെന്നില്ല. കണ്ട, ചാടി ചാടിയാണ് പോണത്. ഇത് കുട്ടിയാണോ അല്ലെങ്കിൽ ഇതിനെന്താ കൊടുക്കണ്ടതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. എന്താ കൊടുക്കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു തന്നോളൂ. ഓക്കെ, ഇതാണ് സാധനം. ശരിക്കൊന്ന് കണ്ടോ അതിനെ. കണ്ണ് ഇടയ്ക്ക് അടഞ്ഞിരിക്കുന്നുണ്ട്, കണ്ണ് തുറന്നിരിക്കുന്നുണ്ട്. ഓക്കെ.